മഹാകവി പിയുടെ കാൽപ്പാടുകൾ തേടി മാവുങ്കാൽ രാംനഗർ സ്കൂളിലെ കുട്ടികൾ കവിയുടെ മകൾ ലീലാമാളുമായി സംവദിച്ചു. ഹൃദ്യമായ പരിപാടി അറിവിന്റെയും അനുഭവങ്ങളുടെയും മധുരമനോഹര മുഹൂർത്തങ്ങൾ വിടർത്തി. This news sponsored by Shobhika Weddings, Big Mall, Kanyanad, Kozhikode, Koilandi and Kutyadi. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് മാവുങ്കാൽ രാംനഗർ സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പിയുടെ കാൽപ്പാടുകൾ തേടി എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചത്. കവിയുടെ മകളായ പി ലീലാമാളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ പരിപാടി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ അറിവും അനുഭവവും പകർന്നു. പിയുടെ സർഗാത്മക ജീവിതം ആസ്പദമാക്കി കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാട് പത്മനാഭന്റെ രചനയിലും സംവിധാനത്തിലും അണിയിച്ചൊരുക്കിയ കസ്തൂരിമാൻ എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും അഭിമുഖവും ഇതോടൊപ്പം നടത്തി. കുട്ടികളോടൊപ്പം ഡോക്യുമെന്ററി കണ്ട ലീലാമാൾ കവിയുടെ ജീവിതത്തെക്കുറിച്ചും അച്ഛനോടൊപ്പമുള്ള തൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചും പങ്കുവച്ചു. ലീലാമാളിനെയും മുഖ്യ അതിഥിയായി എത്തിയ നാലപ്പാടൻ പത്മനാഭനെയും സ്കൂളിനു വേണ്ടി PTA പ്രസിഡന്റ് K. മോഹനനും പ്രിൻസിപ്പൽ K. നിഷയും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ലീല ടീച്ചർ. ഇപ്പൊ ഞാൻ സംവിധാനം ചെയ്ത കസ്തൂരിമാൻ എന്ന സിനിമയില് മഹാകവി P. കുഞ്ഞിരാമൻ നായരായിട്ട് അഭിനയിച്ചത് ചെറുമകനാണ്. ലീല ടീച്ചറുടെ മകൻ മുരളിയാണ്. മുരളി എന്ന് പറയുന്നത് നിങ്ങളുടെ സൗദി ടീച്ചറുടെ ഹസ്ബൻഡാണ്. അങ്ങനൊരു ബന്ധം കൂടിയുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രിൻസിപ്പാൾ എൻ്റെ സ്റ്റുഡൻ്റാണ്. ആ ഒരു സന്തോഷം കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പൊ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വരുന്നതിൽ. അപ്പോൾ ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ചിന്തിച്ച സമയത്ത് കുഞ്ഞിരാമൻ നായരായിട്ട് ആര് അഭിനയിക്കുമെന്നുള്ളൊരു ചോദ്യം വന്ന സമയത്ത് ഒരൊറ്റ ഉത്തരമേ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ജനിതക പാരമ്പര്യമുള്ള ഒരു വ്യക്തി കുഞ്ഞിരാമൻ നായരുടെ മുഖച്ഛായ മാത്രമല്ല, ആ നടത്തവും ശബ്ദം പോലും, പിയുടെ ശബ്ദം കേട്ടിരുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, ആകാശവാണിയിലൊക്കെ കേൾക്കാം. ആ ശബ്ദം പോലും അതേപോലെ ആണ് മുരളിയുടെ. കവിയുടെ ചെറുമകൻ മുരളീധരൻ വടയക്കളവും പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനാധ്യാപിക R. സവിത, V. പ്രമോദ്, T. കൃഷ്ണൻ, EV. ഷീന തുടങ്ങിയവരും സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.